ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു വണ്ടി അൺബോക്സ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. കൈസ് പിന്നെ അൺബോക്സ് ചെയ്യാവേ. വേറെ ഒന്നും നോക്കുന്നില്ല, ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ മണ്ടക്കുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ വലിച്ചു കയറി കളഞ്ഞിട്ടുണ്ട്. ഈ പാക്കിംഗ് മെറ്റീരിയൽ ഫുള്ള് വലിച്ചു കയറി കളയണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് നല്ല പാടാണ് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ. അങ്ങനെ ഒരു വിധി ഫോണൊക്കെ ഒരിടത്ത് സെറ്റാക്കി നിർത്തിയിട്ട് നമുക്ക് ഈ പാക്ക് പൊട്ടിക്കാം. കൈസ് ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് പാക്ക് വന്നത്. കീറാൻ കുറച്ച് കാണുന്നതല്ല, കുറച്ച് പാടായിരുന്നു. അങ്ങനെ അത് ഫുള്ള് വലിച്ച് കീറി കളഞ്ഞപ്പോൾ അതിനകത്ത് സ്പോഞ്ച് പോലത്തെ ഒരു മെറ്റീരിയലിൽ വേറൊരു പാക്കിംഗ് കേസ്. പിന്നെ അതുകൂടെ അഴിച്ചാലേ ഇതിനകത്തുള്ള അടുത്ത വണ്ടി നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അങ്ങനെ വലിയ രീതിയിലുള്ള എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ അതും അഴിച്ചിട്ടുണ്ട്. ഓക്കെ, അത് അഴിച്ചപ്പോൾ വീണ്ടും ഒരു പാക്കിംഗ്. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് വണ്ടി പുറത്തെടുക്കാവേ. സോ വണ്ടി ചെയ്യാൻ മനസ്സിലായതുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തേക്കുക കൈസ്. അതുപോലെ കുറച്ച് കാറുകൾ നമ്മുടെ ഗ്യാരേജിലോട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുതൽ 300 SL ആണ് കൈസ്. ഓക്കെ, അപ്പം ഈ ഒരു വണ്ടിയുടെ ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സാധനങ്ങളൊക്കെ സെയിലിന് വന്നിട്ടുള്ളതാണ് കൈസ്. അതുപോലെ നമ്മുടെ ഡൈകാസ്റ്റ് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് സ്റ്റിക്കറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഡൈകാസ്റ്റ് എടുത്തതിന് 5 സ്റ്റിക്കറോളം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പേജിൻ്റെ പേര് മറക്കണ്ട, ഐറ ഫാഷൻ.